ഹായ് അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പം നിങ്ങൾ ഈ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്താ സംഭവം എന്ന്. അതെ, ഞങ്ങൾ വീട്ടിൽ കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൽ അൽഹംദുലില്ലാ വെള്ളം കണ്ടിട്ടുണ്ട്. അപ്പം ഇത് അതൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഈ ആദ്യമായിട്ട് കുഴിച്ച കിണറിൽ നിന്ന് എടുക്കുന്ന വെള്ളം കൊണ്ട് ചക്കര വെള്ളം കലക്കുക എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ആ കിണറിന്റെ അകത്ത് നിന്ന് എടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷരായിട്ട് ഇതാ നോക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ വെള്ളം ഇതാ മുകളിലോട്ട് കയറി വരുന്നുണ്ട്. ആദ്യത്തെ വെള്ളാണ്. ഇതിപ്പോ ഇവിടെ ഇക്കാക്കയുടെ അനിയന്റെ ഭാര്യ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വെള്ളം കലക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങ, അല്ലെങ്കിൽ മൂക്കാത്ത തേങ്ങ എടുക്കണ്ട ഇതിന്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം, പൊടിച്ചെടുക്കണം. ഇതെവിടെ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി കാക്കാൻ്റെ പെങ്ങൾ ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് വേണം കേട്ടോ ഉള്ളി കട്ട് ചെയ്യാൻ. അപ്പൊ നമ്മുടെ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകമാണ്. അപ്പൊ അത് ഉമ്മ ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ പൊടിച്ചെടുത്ത് ജീരകം കൂടെ റെഡി ആയിട്ട് നമ്മൾ കിണറിനെടുത്ത വെള്ളത്തിലേക്ക് നമുക്കിതൊക്കെ കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് അവലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചക്കര വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചക്കര വെള്ളം നമ്മുടെ അടുത്തുള്ള ഫാമിലിക്കും അടുത്ത അയൽവാസികൾക്കൊക്കെ കൊടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര തോനെ ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ചക്കര വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാഴ്ച ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.